അപ്പോൾ ഗൈസ് ഞാൻ നിങ്ങളോട് പറയുക 3000 രൂപയ്ക്ക് താഴെ ഒരു കീബോർഡിനകത്ത് എന്തെല്ലാം വരുന്ന ഫീച്ചർ കുറച്ച് ഫീച്ചേഴ്സ് പറയാം. RGB, വയേർഡ്, വയർലെസ്, പിന്നെ 2.4 ഗിഗ്സിൻ്റെ ഡോങ്കിള്, പിന്നെ മെക്കാനിക്കൽ കീബോർഡ്, അതും പക്ക ലേറ്റൻസി കുറവുള്ളൊരു കീബോർഡ്. ഇത്രയും ഫീച്ചറുള്ളൊരു കീബോർഡ് വെറും 2800 അല്ലെങ്കിൽ 2500 രൂപയ്ക്കകത്തൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വേണ്ടേ, ഇതാണ് ഐറ്റം. ആണേ, ഇത് കാണാമല്ലോ, നല്ല വെളുത്തിട്ട് ബാർ ഐറ്റമാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് പോർട്രോണിക്സിൻ്റെ ഹൈഡ്ര 10 എന്ന് പറയുന്ന സാധനമാണ്. പണ്ട് തൊട്ടേ ഞാൻ ഈ പോർട്രോണിക്സിൻ്റെ സാധനം ഉപയോഗിക്കത്തില്ലായിരുന്നു. ഒരു 5 വർഷം മുന്നേ വരെ ഞാൻ ഉപയോഗിക്കത്തില്ല. കാരണം ഈ സാധനം ചാത്തനാന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉള്ള ഒരാളാണ് ഞാൻ. ഒന്നുമില്ല, നമുക്ക് നേരെ കണ്ടന്റിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് മെയിൻലി കവർ ചെയ്യുന്നത് ഈ 3000 രൂപയ്ക്ക് മേടിക്കുന്ന ഈ കീബോർഡ് റിയലി വെർത്താണോ അല്ലയോ എന്നൊരു ടോപ്പിക്കാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഫുള്ള് കവർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ സ്റ്റാർട്ട് ടു എൻഡ് വരെ ഫുള്ള് കാണുക. എന്നാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും ഈ സാധനം മേടിക്കണോ വേണ്ട എന്നുള്ളത്. ഓൾറെഡി ഇതിനെപ്പോൾ ഇഷ്ടം പോലെ വീഡിയോ യൂട്യൂബിലുണ്ട്, ഏത് വേണമെങ്കിലും കയറി നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റാർട്ട് ടു എൻഡ് വരെ കാണുക, എന്നാലേ ഇതിൻ്റെ ഒരു ഐഡിയ കിട്ടുള്ളൂ. നമുക്കിന്നത്തെ കിട്ടുന്നതൊന്നുമില്ല, ജസ്റ്റ് ഒരു A to C കേബിള്, പിന്നുള്ളത് കുറച്ച് പേപ്പർ വർക്കുണ്ട്, പിന്നെ ഇതിൻ്റെ പുറകിൽ ഒരു ഡോങ്കിളുണ്ട്. ഓക്കെ, ഒരു ഡോങ്കിള്, പിന്നെ ലാസ്റ്റ് കീബോർഡിൻ്റെ സൗണ്ട് ടെസ്റ്റ് വരുന്നതായിരിക്കും. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഡോങ്കിൾ ഇട്ട് വെക്കാനായിട്ട് ഇവിടെ മാഗ്നറ്റിക് ആണ്, വെച്ചു കൊടുത്താൽ മതി, ഒട്ടിപ്പിടിച്ചോളും. പിന്നെ ഇവിടെ കീബോർഡ് പൊക്കി വെക്കാനായിട്ട് ഒന്നുമില്ല. അപ്പം ഇതിൻ്റെ സ്പെക്സ് പറയുമെങ്കിൽ 2500 mAh ബാറ്ററിയാണ്. പിന്നെ ബിൽഡ് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ബിൽഡാണ്. പ്ലാസ്റ്റിക് ആണ്, CNC അലൂമിനിയം ഒന്നും അല്ല, പ്ലാസ്റ്റിക് ബിൽഡാണ് വരുന്നത്. Type C പോർട്ട് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ലൊരു കീ ക്യാപ്സ് ആണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതാ PBT അല്ല, ABS ആണ്. അപ്പം അത് പോട്ടെ, അത് കുഴപ്പമില്ല. ഈ ഒരു ബഡ്ജറ്റിൽ ഇത് തന്നെ കിട്ടുന്നത് അടിപൊളിയാണ്. പിന്നെ കീസ് നമുക്ക് ഊരിയെടുത്ത് സ്വാപ്പബിൾ ആണ്, ബട്ട് PCB ഹോട്ട് സ്വാപ്പബിൾ കീസ് അല്ല. നമുക്ക് വേണമെങ്കിൽ കീ ക്യാപ്സ് മാറ്റാം, പക്ഷേ PCB സ്വാപ്പബിൾ അല്ല. പിന്നെ വരുന്നത്, പക്ഷേ ഇതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇവിടെ നോക്കിയാൽ അറിയാം, ട്രൈ മോഡ് വയർലെസ് കണക്ടിവിറ്റിയാണ് വരുന്നത്. ഒരേ സമയം നമുക്ക് 3 ഡിവൈസ് നമുക്ക് കണക്ട് ചെയ്യാം. അതുമാത്രമല്ല ബ്ലൂടൂത്തുമായിട്ട് 3 ഡിവൈസ്, പിന്നെ RF ഡോങ്കിൾ വഴി 1 ഡിവൈസ്, പിന്നെ വയേർഡ് വഴി നമുക്ക് കണക്ട് ചെയ്യാം. അങ്ങനെ വയർലെസ് ആയിട്ട് 4 ഡിവൈസും, വയർഡായിട്ട് സിംഗിൾ ഡിവൈസും. ഓക്കെ, പിന്നെ ഒരേ സമയം വയർഡ് ചാർജ് ചെയ്യുമ്പോൾ തന്നെ ഇത് ചാർജും ആവുന്നുണ്ട്, നമുക്കത് യൂസും ചെയ്യാം. വേറെ അഡ്വാൻറ്റേജ്. അപ്പം ഇത്രയും ഫീച്ചറുള്ളൊരു ഈ കീബോർഡ് ഒരു 2800 സംതിങ് റേഞ്ചിലാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ക്വാളിറ്റി വൈസ് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. ചില കൈ പിടിക്കുമ്പോൾ ഏത് നല്ല വെയിറ്റും എല്ലാം അറിയാൻ പറ്റും നമുക്ക്. പിന്നെ അടുത്ത ഇതിൻ്റെ ഇതെന്ന് പറയുന്നത് ഇവിടെ ഓൺ ചെയ്യുന്ന സ്വിച്ച് ഉണ്ട്, സ്വിച്ച് ഇവിടെ ഉണ്ട്. അപ്പോൾ ഓണായി വരുമ്പോഴത്തേക്ക് കുറച്ച് ആനിമേഷനും, അപ്പം ഇങ്ങനെ ആനിമേഷനൊക്കെ മാറ്റാൻ പറ്റും. മാറ്റുന്നതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ വേണ്ട ഇവിടെ ഏതാ കണക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഫങ്ഷൻ P ഞെക്കിയാൽ മതി. P ഞെക്കുമ്പോഴത്തേക്ക് മോഡ് വരും. ടാബ് ഞെക്കിയിട്ട് ഏതാ മോഡെന്ന് കാണിക്കും, ഏതാ ക്യൂയിലാണോ. എന്നിട്ട് ഫങ്ഷൻ P ഞെക്കിയിട്ട് അപ്പോൾ ക്യൂയിലാണോ, W ആണോ, E ആണോ, RF നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതും ബട്ടൺ ഓണാണ്. ഈ P എന്ന് പറയുന്നത് ലോക്ക് ചെയ്യുന്ന ബട്ടണാണ്. അടുത്ത് വരുന്നത് ഇപ്പോൾ നമുക്ക് E നോക്കണമെങ്കിൽ, ഓക്കെ ഇപ്പോൾ ഈലായി, ഇപ്പോൾ 3 ഡിവൈസ് കണക്റ്റഡ് ആയി. നമുക്ക് RFലാണ് വേണ്ടെങ്കിൽ RF മറ്റേ ഡോങ്കിള് ആയിരിക്കും ഇപ്പം കണക്റ്റ് ആവുന്നു. എന്നിട്ട് ഓക്കെ ടാബിനൊക്കെ മതി. അപ്പോൾ അത് മാറുമ്പോഴത്തേക്ക് വീണ്ടും പഴയതുപോലെ. പിന്നെ ഇതിനകത്ത് 24 പ്രീസെറ്റ് എഫക്ട്സ് ഉണ്ട്. നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടിയില്ല, അതിനകത്ത് ഓൾറെഡി ഉള്ള പ്രീസെറ്റ് എഫക്റ്റ് ഉണ്ട്, അതൊക്കെ ആയിരിക്കും ഇതിൽ വരുന്നത്. ഇപ്പോൾ കുറച്ച് ഇതാണ്. ഇപ്പം നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഫങ്ഷൻ ഞെക്കിയിട്ട് ഇതടിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഡിസൈൻ മാറും. ഇതിൻ്റെ ഓരോ പ്രീസെറ്റ് വൈസ് നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ
ഫങ്ഷൻ എൻ്റർ കൊടുക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ കളറ് മാറ്റാം. ഇപ്പോൾ റെഡ്, ഗ്രീന്, ബ്ലൂ മാത്രമായിട്ട്. പിന്നെ ഫങ്ഷൻ അപ്പ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടാം. ഫങ്ഷൻ അപ്പ് ഡൗൺ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബ്രൈറ്റ്നസ് കുറയ്ക്കാം. പിന്നെ ഫങ്ഷൻ ലെഫ്റ്റോ റൈറ്റോ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്ന സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ ഇവിടെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, നമ്മളിപ്പോൾ ഇതിങ്ങനെ ഏതെങ്കിലും അപ്പോ ഡൗണോ ലെഫ്റ്റോ റൈറ്റോ കൊടുക്കുമ്പോൾ ഈ വിൻഡോസും പിന്നെ ഈ ക്യാപ്സും ബ്ലിങ്ക് ചെയ്യുന്നതാണ്. അതിൻ്റെ അർത്ഥം മാക്സിമം അല്ലെങ്കിൽ മിനിമത്തിലെത്തി എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. നമ്മളിപ്പോൾ ഏത് സെറ്റ് ചെയ്യുമ്പോൾ മാക്സിമം മിനിമത്തിലെത്തി അത്രയായിരിക്കും. ഇതിൻ്റെ ബേസിക് ആയാലും ഇത്രയേ ഉള്ളൂ. ഇത് ആദ്യമേ എൻ്റെ കിട്ടിയപ്പോൾ ഇത് കണ്ടുപിടിച്ചെടുക്കാൻ കുറച്ച് ഞാൻ പാടുപെട്ടു. കുറേ അല്ല, അത്യാവശ്യം ഒന്ന് കണ്ടുപിടിച്ചിട്ടാണ് ഇത് ഇത്രയും ഒപ്പിച്ചെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു താങ്ക്സ് പറയാം. ഇത് ആദ്യമേ ഞാൻ ഇത്രയും പറഞ്ഞു തന്നേനെ. പിന്നെ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി ഓക്കെ, എല്ലാം ഓക്കെയാണ്. ഇതിനകത്ത് ഈ ബിൽഡ് ക്വാളിറ്റി പ്രത്യേകിച്ച് ഞാൻ പറയാനൊന്നുമില്ല. ഇത് എൻ്റെ കയ്യിൽ ഇരിക്കുന്നതുകൊണ്ട് എനിക്കിത് അറിയാം. ഇതൊക്കെ നിങ്ങളുടെ കിട്ടിയാലേ എൻ്റെ ബിൽഡ് ക്വാളിറ്റി എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. വേറെ എന്തോ ഇതിനെ പറ്റി പറയാനുള്ളത്. പിന്നെ കീ ക്യാപ്സ് റിമൂവബിൾ ആണ്, ഊരിയെടുക്കാം. സ്വിച്ച് എടുക്കാൻ പറ്റത്തില്ല. അത്യാവശ്യം കൊള്ളാം സാധനം. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഇതാണ് എന്ന് വെച്ചാൽ നല്ലൊരു യൂസും എല്ലാം ഉണ്ട്. പിന്നെ ഇതിൻ്റെ സൗണ്ട് തണ്ടേ, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് സൗണ്ട് ടെസ്റ്റ് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അത്യാവശ്യം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കാൻ വളരെ നല്ലൊരു ഓപ്ഷനാണ്. അതുമാത്രമല്ല നമുക്ക് ഒരേ സമയം ട്രൈ ഡിവൈസ് കണക്ടിവിറ്റി വരുന്നുണ്ട്. 1, 2, 3 ഡിവൈസ് വയർലെസ് ആയിട്ടും ഒരു ഡിവൈസ് RF അതായത് ഡോങ്കിളായിട്ടും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ലാസ്റ്റ് ഒരു ഓപ്ഷനിൽ നമുക്ക് വയർഡായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഇത്ര ഒരു ഫീച്ചർ 3000 രൂപയ്ക്ക് താഴെ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മേടിച്ചോ, ധൈര്യമായിട്ട് എടുത്തോ, ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പം നിങ്ങളുടെ ചോയ്സാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.